എല്ലാവരും പറയുന്നുണ്ട് സാമ്പത്തികമായി വലിയ പ്രശ്നമാണ്. നോട്ടും കൂടെ നിരോധിച്ചതിന് ശേഷം എന്റെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, സാർ 600,000 രൂപ ഒരു ദിവസം ഡെയിലി കച്ചവടം നടക്കുന്ന അദ്ദേഹത്തിന്റെ കടയിൽ ഇന്ന് ആകെ നടന്ന് 23,000 രൂപയാണ്. 8 കടയുണ്ട് അദ്ദേഹത്തിന്, 600,000 രൂപ ഒരു ദിവസം കച്ചവടം നടക്കുന്ന കടയിൽ ഇന്ന് 23,000 രൂപയാണ് നടക്കുന്നത്. അതേ ദുആ ചെയ്യണം, അല്ലാഹു സഹോദരന്റെ ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും ഉണ്ട് സാമ്പത്തികമായ പരാധീനതകൾ. മഹാന്മാരെ രേഖപ്പെടുത്തുകയാണ് മന്നറാബിൽ മാലാ. ആർക്കെങ്കിലും പണമുണ്ടാക്കണമെങ്കിൽ സമ്പത്തുണ്ടാക്കാനുള്ള കുറുക്കോടി അമ്പതിന് പണം ഉണ്ടാക്കാൻ കാശുണ്ടാക്കാനുള്ള വഴി പറഞ്ഞിട്ട് ഇത് വകലല്ല, കായ് ഉണ്ടാക്കണ വഴി വേണ്ട. കൈ നിറയെ കാശ് കിട്ടണ വഴി പറയട്ടെ എന്ന് പറയുമ്പോ വേണ്ടെന്ന് പറയണ മണ്ണാർക്കാടുകാരല്ലാതെ വേറെ എന്താ? മഹാന്മാര് പറയാന് സമയം കുറയേണ്ട മന്നറാബിൽ മാ. ആർക്കെങ്കിലും സാമ്പത്തികമായ ഉന്നമനം ജീവിതത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഓരോ നിസ്കാരം കഴിയുമ്പോഴും ഓരോ 5 വക്കത്തെ നിസ്കാരം കഴിഞ്ഞ് 7 പ്രാവശ്യം സൂറത്തുൽ ദുഹ പാരായണം ചെയ്താൽ 40 ദിവസം കൃത്യമായി നിരന്തരമായി 40 ദിവസം നിരന്തരമായി 5 വക്കത്തെ നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം സൂറത്തുൽ ദുഹ പാരായണം ചെയ്താൽ അവന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് അല്ലാഹു മാറ്റം കൊടുക്കുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമ്മളോട് രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ധാരാളം ഫായിദകൾ, ധാരാളം ഉപകാരങ്ങൾ സൂറത്തുൽ ദുഹയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നൽകിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതേപോലെ സൂറത്തുൽ ദുഹ പാരായണം ചെയ്യുക. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സലാത്തുൽ ദുഹ. മധ്യാഹ്നമായി കഴിയുമ്പോൾ സൂര്യൻ ഉദിച്ചുയർന്നു കഴിഞ്ഞാൽ 4 റക്അത്ത് ദുഹയുടെ നമസ്കാരം നിർവഹിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഇത് നിലനിർത്താൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിയുന്നിടത്തോളം ദുഹ നമസ്കാരം നിർവഹിക്കുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാ, ഔസാനി ഖലീലി ഫലാ, എന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 3 കാര്യങ്ങൾ എന്നോട് വസിയ്യത്തോട് എന്നോട് പറഞ്ഞു. അബൂ ഹുറൈറ അവിടുത്തെ റിസാലത്തിന്റെ കരങ്ങൾ എന്റെ തോളിലോട്ട് വെച്ചിട്ട് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, അബൂ ഹുറൈറ 3 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാ. മരണം മരണീയതും മുടക്കരുടെ നിന്റെ ശരീരത്തിൽ ആയുസുള്ളിടത്തോളം കാലം അത് നീ മുടക്കല്ലേ അബൂ ഹുറൈറ എന്നെന്റെ ഖലീലായ ഔസാനി ഖലീലി ഫലാ, എന്റെ ഖലീലായ ഹബീബായ നബി തങ്ങളെ 3 കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് പഠിപ്പിച്ചു തന്നു. അത് പഠിച്ചതിന് ശേഷം മരിക്കുന്നത് വരെ ഞാൻ എന്റെ ജീവിതത്തിൽ അത് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മഹാനായ ഖാദിമുർ റസൂൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു 3 കാര്യങ്ങൾ എന്റെ റസൂൽ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഒന്നാമത്തേത്, അബൂ ഹുറൈറ വിത്ര നിസ്കരിക്കാതെ 1 ദിവസം നീ കിടന്നുറങ്ങരുതേ. ഈ 3 കാര്യം ഇതൊരു ജീവിതത്തിന്റെ നിട്ടയാണ്. ഇൻഷാ മൂന്നും പറഞ്ഞുതരാൻ ചെയ്യോ ചെയ്യോ? ഇന്നത്തെ വാതിലിപ്പിതേ പറ്റും, ആകെ കുറച്ച് സമയമുണ്ട്, മഴയുണ്ട്. 1, 3 കാര്യങ്ങൾ എന്റെ ഹബീബായ നബി തങ്ങളെനിക്ക് വസിയ്യത്ത് ചെയ്തു എന്ന് അബൂ ഹുറൈറ മരിക്കുന്നത് വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. 1, നിസ്കരിക്കാതെ ഉറങ്ങല്ലേ അബൂ ഹുറൈറ ഇശാ നമസ്കാരം കഴിഞ്ഞ് 3 റക്അത്ത് വിത്ര നമസ്കാരമുണ്ട്. അത് ഹനഫി മദ്ഹബിലെ വാജിബാണ്, വാജിബ് ഫർളിനോട് അടുത്ത് നിൽക്കുന്നതാണ്. വിത്ര നിസ്കരിക്കാതെ ഉറങ്ങല്ലേ അബൂ ഹുറൈറ. 2, എല്ലാ ദിവസവും നീ ദുആ നമസ്കാരം നിർവഹിക്കണേ. ഫ ഇന്നഹാ സ്വലാത്തു സ്വാലിഹീൻ,
അത് സ്വാലിഹീങ്ങൾ മൗലിയാക്കൾ നിർവഹിച്ച നിസ്കാരമാണ്. അതുകൊണ്ട് ദിവസവും നീ ലുഹാ നിസ്കരിക്കണേ, ലുഹാ നമസ്കാരം നിർവഹിക്കണേ, ലുഹാ നമസ്കാരം നിർവഹിക്കണേ. മൂന്നാമത്തേത് സമയമില്ല. മൂന്നാമത് എല്ലാ മാസവും മൂന്ന് ദിവസം നീ സുന്നത്ത് നോമ്പ് നിർവഹിക്കണേ. എല്ലാ മാസവും മൂന്ന് ദിവസം നീ സുന്നത്ത് നോമ്പ് നിർവഹിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പാണ് തിങ്കളാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എന്നെ പ്രസവിക്കപ്പെട്ടതെന്നാണ്, എനിക്ക് വഹിയിറങ്ങിയതെന്നാണ്, അന്നാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പ് ഏറ്റവും പ്രതിഫലമുള്ള സുന്നത്ത് നോമ്പാണ്. അല്ലാഹു ആരോഗ്യം തന്നാൽ എല്ലാ മാസവും നിങ്ങൾ മൂന്ന് ദിവസം സുന്നത്ത് നോമ്പ് പിടിക്കണേ. അബൂ ഹുറൈറ എന്ന ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമത്തേത് കൃത്യമായി ലുഹാ നിസ്കരിക്കുക. രണ്ടാമത്തേത് പടച്ചറപ്പിന്റെ സഹായം നമുക്ക് കിട്ടാനുള്ള രണ്ടാമത്തെ അടയാളം സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് രാത്രി നിസ്കരിക്കുക, തഹജ്ജുദ് നമസ്കാരം പതിവാക്കുക. ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ അടയാളം പറയുമ്പോ, പടച്ചിറപ്പിൽ ഇഷ്ടപ്പെട്ട ദാസിമാരുടെ അടയാളം പറയുമ്പോ, പടച്ചിറപ്പ് പറഞ്ഞ അടയാളം ഏതാ? അവളുടെ ഭർതയല്ല, അവളുടെ മക്കനെയല്ല, അവളുടെ മുഖത്തിന്റെ ശോഭയല്ല. ഈ ആയത്തെ ഏറ്റവും ഫിറ്റാകുന്നത് ഈ ഡിസംബർ ജനുവരി മാസത്തിലാണ്. തണുപ്പ് ശരീരത്തിലെ കരിച്ചിറങ്ങുന്ന തണുപ്പുള്ള രാത്രിയിൽ കരിമ്പടം പുറച്ച് കടപ്പുറയിൽ കിടക്കുമ്പോ സുബഹി നമസ്കാരം ആകുന്നതിന് മുമ്പ് രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം നിർവഹിച്ചു കഴിയുമ്പോ പാതിരാത്രി എഴുന്നേറ്റ് നിന്ന് പേടിയോടെ ആശയോടെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ പടച്ചവത്തിന്റെ മുമ്പിൽ കൈകെട്ടി നിസ്കരിക്കുക. പാതിരാസമയത്തുള്ളതിലേക്കെല്ലാം അർപ്പിക്കുന്നവർ അഭിവായ നബിലങ്ങളുടെ സഹാബത്തിന്റെ അടയാളം പറഞ്ഞപ്പോ ഖുർആൻ പറഞ്ഞ അടയാളമേരാ, അവര് രാത്രികളെ രാത്രികൾ നിസ്കരിക്കുന്നവരാ, പാതിരാത്രി അവരെ തഹജ്ജ് നിസ്കരിക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട ഇസ്ലാമിന്റെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തഹജ്ജ് നമസ്കാരം നമ്മുടെ മുഖമുദ്രയാക്കാ. ഈ അവസരത്തൊരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയാ, ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായേണ്ട ഒരു പ്രസംഗമുണ്ട് ഷഹീദ് ഫൈസലിനെ കുറിച്ച്. കുഞ്ഞുമോനെ കുടിഞ്ഞിക്കാരനായ ഷഹീദ് ഫൈസൽ തിരുവരങ്ങാടിയിലെ കാബാലികളുടെ വടിവാളിന്റെ വെട്ടേറ്റ് ശരീരം ചിതറിച്ചെടുക്കുമ്പോ നമസ്കാരം നിർവഹിച്ചിട്ട് തന്റെ ഭാര്യയുടെ മാതാപിതാക്കളെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കാൻ പോയാ കുടുങ്ങിയിലെ ഷഹീദ് ഫൈസലാരാ. എട്ട് മാസമേ ആയിട്ടുള്ളൂ മുസ്ലിമായിട്ട്, എട്ട് മാസം കൊണ്ട് ഷഹീദ് ഫൈസലാരാ എന്നറിയേ മരിക്കുന്നത് മുമ്പ് അന്നത്തെ ദിവസം തഹജ്ജ് നിസ്കരിച്ചിട്ടാണ് ഷഹീദ് ഫൈസൽ കൊല ചെയ്യപ്പെട്ടത്. ശരീരത്തിലേക്ക് വടിവാള് കുത്തിയിറക്കിയിട്ട് രക്തം തന്റെ ശരീരത്തിലൂടെ തകർന്നല്ലാതിടുമ്പോ റൂഹ് വില പറയുന്ന രാത്രിയെ അന്നത്തെ ദിവസം തഹജ്ജ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു ഷഹീദ് ഫൈസൽ. ഷഹീദ് ഫൈസൽ എന്ന് പറയുന്ന നാട് മുഴുവനെ ആദരിച്ച, ഈ ലോകം മുഴുവനെ സ്നേഹിച്ച ഒരു പാവപ്പെട്ട നിരപരാധിയെ കൊന്നൊടുക്കിയ കാവാലികരെ, ഇരുട്ടിന്റെ കാവൽക്കാരെ, നിങ്ങൾക്കെന്നാണ് നേടാൻ കഴിഞ്ഞത്? എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടിയത്? സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറി വന്ന അമ്മയോട് ചോദിച്ച്, അച്ഛനോട് ചോദിച്ച്, ഭാര്യയോട് ചോദിച്ച് പ്രലോഭനമല്ല, പ്രകോപനമല്ല, നിർബന്ധിതമല്ല, അദ്ദേഹോപദ്രവമല്ല, സ്വന്തം ആഗ്രഹിച്ച് അറബ് മണ്ണിൽ നിന്ന് ഇസ്ലാം പഠിച്ചു വന്നിട്ട് ഇസ്ലാമിനെ സ്വീകരിച്ചൊരു പാവപ്പെട്ട നിരപരാധിയായ ചെറുപ്പക്കാരന് പട്ടാപ്പകല് പറ്റിയിരുന്ന തിരുത്തിന്റെ കാപാലികള് നിങ്ങൾക്ക് എന്താണ് നേടാൻ കഴിഞ്ഞത്? മൂന്ന് കുട്ടികളെ വിധ മൂന്ന് കുട്ടികളെ അനാഥയാക്കിയപ്പോ ഒരു പാവപ്പെട്ട മണ്ണിനെ വൈദഗ്ധ്യത്തിന്റെ കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങിയപ്പോ നെഞ്ചത്തടിച്ച് നിലവിളിച്ച മീനാക്ഷി എന്ന അമ്മക്ക് സ്വന്തം